ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് നമസ്കാരം. ഇന്നാണ് ഈ ഉമ്മച്ചി മല്ലപ്പള്ളി പോയേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അൽഫാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചിയാണെങ്കിൽ വാങ്ങിച്ചോണ്ടും വരില്ല, കുറേ നേരമായി വെയിറ്റ് ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല. അപ്പോഴാണ് എൻ്റെ അത്തിയുടെ ഉമ്മ എനിക്ക് കുറച്ച് സ്നാക്സ് ഒക്കെ തന്നു വിട്ടത്. അപ്പോൾ ഒരു ബാസ്ക്കറ്റിനകത്തായിരുന്നു കേട്ടോ. അത് ഞാൻ എന്തായാലും തുറന്ന് നോക്കുമായിരിക്കുന്നു. തുറന്ന് നോക്കിയപ്പോഴാണ് ഗായ്സ് കണ്ടത് എൻ്റെ ഫേവറേറ്റ് ആയ ലഡു ആയിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഒന്നുപോലും ബാക്കി വെച്ചില്ല, ഇത് ഞമ്മുമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. താഴത്തെ കടയിൽ നിന്നാണ് പ്രത്യേകിച്ചാണ് മനസ്സിലായിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി എന്താണ് അത് തിന്ന് കുറേ വർത്തനൊക്കെ പറഞ്ഞുകൊണ്ട് തിന്നുമായിരുന്നു. പിന്നെ എൻ്റെ കൂട്ടത്തിലായിട്ട് വാപ്പിയുടെ ഉമ്മാടെ ഉമ്മായും ഉണ്ടായിരുന്നു. അപ്പോൾ വാപ്പിയുടെ ഉമ്മാടെ ഉമ്മയൊക്കെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടെ കോഫിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ കഴിക്കുമായിരുന്നു. അപ്പോഴായിരുന്നു ഞാനും വീഡിയോ എടുക്കുന്നത് കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ലഡു ഫുള്ളും തീർത്തു കേട്ടോ. അടുത്തതായിട്ട് എന്തുവാന്ന് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് കേക്ക് കിട്ടിയത്. ഞാനും അതും കൂടെ തിന്നുമായിരുന്നു. അതൊക്കെ തിന്നു കഴിഞ്ഞിട്ട് ബൂസ്റ്റ് വേണമെന്ന് ഞാൻ വാശി പിടിച്ചപ്പോൾ ബൂസ്റ്റും പൊട്ടിച്ച് തന്നു. അപ്പോൾ ആ ബൂസ്റ്റ് എടുത്ത് തിന്നു. ഷാർജയ്ക്ക് അടിക്കാനുള്ള ബൂസ്റ്റായിരുന്നു. പിന്നെ ഞാനതെടുത്ത് തിന്നു. അതും നല്ല ടേസ്റ്റായിരുന്നു. തീറ്റ കണ്ട ആ കവർ ഫുള്ളും തിന്നുന്ന പോലെയായിരുന്നു എൻ്റെ സ്വഭാവം. അങ്ങനെ ഞാൻ അതും തിന്നു എടുത്തു. പിന്നെയാണ് ഇച്ചിരി വെള്ളം കുടിച്ചത്. വെള്ളം കുടിച്ച് അല്ലെങ്കിൽ കുടലയിലൊക്കെ ഒട്ടുമെന്ന് ഓർത്തിട്ട് ഞാൻ ഓർത്തുന്ന വെള്ളം ഇച്ചിരി കുടിക്കാൻ. ആ വെള്ളമൊക്കെ അങ്ങനെ കുടിച്ചു. അങ്ങനെ ആയപ്പം വയറൊന്നും നിറഞ്ഞിട്ടില്ല. പിന്നെ ഏകദേശം പറഞ്ഞു വന്നാൽ വയറൊക്കെ നിറഞ്ഞു. പിന്നെ ക്ലാസ്സിൻ്റെ കുറച്ചൊക്കെ പറഞ്ഞു അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ എല്ലാവരും ഓരോരൊക്കെ എഴുന്നേറ്റ് പോയപ്പോൾ ഞാനൊന്ന് വെള്ളം കുടിച്ചിട്ട് ഞാനൊന്ന് എഴുന്നേറ്റ് പോകും. പിന്നെ എല്ലാം തുടച്ച് വൃത്തിയൊക്കെ ആക്കി ഇങ്ങനെയൊക്കെ ഉണ്ടോ ഇപ്പോൾ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ബൈ ബൈ.